ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്ന് നമ്മളൊരു ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നത്. അപ്പം ഇന്നലെ നമ്മളൊരു പൊറോട്ടയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയിട്ട് കാണാം. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ആ ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിൻ്റെ കൂടെയുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പം ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്യുക. അപ്പോഴേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഞാനിന്ന് ബിരിയാണി കുക്ക് ചെയ്യുന്നത് പ്രഷർ കുക്കറിലാണ്. അപ്പോൾ ഞാൻ അത്യാവശ്യം സൈസുള്ള ഒരു പ്രഷർ കുക്കർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണിയിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് അതൊക്കെ ഒന്ന് കാണിക്കാം. അപ്പോൾ നമ്മൾ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ഇവിടെ 1 കിലോ ചെമ്മീൻ നന്നായിട്ട് കട്ട് ചെയ്ത് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പ്രഷർ കുക്കറിലേക്ക് മസാല റെഡിയാക്കാനുള്ള ഒനിയൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 2 കപ്പ് ഒനിയനാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 5 ഒനിയനാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1 കപ്പ് തക്കാളി കട്ട് ചെയ്ത് വെച്ചതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കുറച്ച് ചപ്പും പുതിനയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് ഗ്രീൻ ചില്ലിയും ജിഞ്ചറും ഗാർലിക്കും ഞാൻ ഓൾറെഡി പേസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അതൊരു 3 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ഗ്രീൻ ചില്ലി ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 3/4 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി 1 ടീസ്പൂൺ ഗരം മസാല ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 1.5 ടീസ്പൂൺ ലെമൺ ജ്യൂസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു 2 ടീസ്പൂൺ തൈരും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ക്ലീനാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീനും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. മസാല മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 5 മിനിറ്റ് ഒന്ന് കുക്കാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം കുറച്ച് സൈസുള്ള ചെമ്മീനായതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കുക്കാക്കുകയാണ്. എന്നിട്ടാണ് ദമ്മിട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ചെറിയ ചെമ്മീനൊക്കെ ആണെങ്കിൽ ഇതുപോലെ തന്നെ ദമ്മിടാവുന്നതാണ്. അപ്പോൾ ഞാൻ റൈസ് ഓൾറെഡി കുക്കാക്കി എടുക്കുന്നുണ്ട് ഇതിൻ്റെ കൂടെ തന്നെ. അപ്പോൾ നമ്മൾ മസാല കുക്കാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ റൈസ് കുക്കാക്കി എടുക്കുകയാണ്. റൈസിലിട്ടിട്ടുള്ളത് ലെമണും ഏലക്കായ, പൂവ്, പട്ട, ഗ്രാമ്പു ഇതൊക്കെയാണ് നമ്മൾ ഇതിലിട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ റൈസ് ഏകദേശം കുക്കായി വരുന്നുണ്ട്. റൈസ് എല്ലാവർക്കും കുക്കാക്കി എടുക്കുന്നതൊക്കെ അറിയാമായിരിക്കും. അതാണ് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഇടാത്തത്. ഇപ്പം നമ്മൾ റൈസും മസാലയൊക്കെ കുക്കാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ദമ്മിട്ടെടുക്കുകയാണ്. ഇനി നമ്മൾ കുക്കാക്കി എടുത്തിട്ടുള്ള റൈസ് കുറച്ചായിട്ട് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ റൈസ് ഓരോ ലെയറായിട്ട് ഇട്ട് കൊടുക്കുമ്പോഴും അതിൻ്റെ ഇടയിൽ കുറച്ച് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാഷ്യൂവും റൈസിൻസൊക്കെ ഞാൻ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒനിയനും ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചപ്പും പൊതിനയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഇതിൻ്റെ ഇടയിൽ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്.
നമ്മൾ റൈസ് കുക്കാക്കി എടുത്തിട്ടുള്ളത് ഓയിലാണ്. ഇനി ഒരു 1.5 ടീസ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ ഇതിലേക്ക് അവസാനം നമ്മളൊരു 1.5 ടീസ്പൂൺ നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പ്രഷർ കുക്കറൊന്ന് അടച്ചു കൊടുത്തിട്ട് ഒന്ന് കുക്കാക്കുകയാണ്. ഇനി ഇതൊരു 50 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ദമ്മിട്ടെടുക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഇപ്പോൾ ഏകദേശം നമ്മൾ ദമ്മിട്ടൊക്കെ കഴിഞ്ഞ് ഒരു 1.5 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ റൈസും മസാലയൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമ്മൾ മസാല വേറെയും റൈസ് വേറെയും ഒന്നും ആക്കണില്ല, രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ട് വെക്കുകയാണ്. അപ്പോൾ നമ്മളിനി ഇതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്ത് വെക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് ഗാർണിഷൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളൊക്കെ ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇനിയും ഇതുപോലത്തെയുള്ള റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. If you like my videos, please like, share and subscribe. Thanks for watching.